നമസ്കാരം. ഇന്ന് കേരളത്തിലെ നീർപക്ഷികളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ശുദ്ധജല വൈവിധ്യം ഏറെയുള്ള അനുഗ്രഹീതമായ മേഖലയാണ് കേരളം. തോടുകളും പുഴകളും കണ്ടൽക്കാടുകളും കായലുകളും ഒക്കെ ധാരാളമുള്ള, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന നദികളും ഒക്കെയായി കായലുകളുടെയും നീർത്തടങ്ങളുടെയും പക്ഷികളുടെയും സസ്യങ്ങളുടെയും ആവാസ മേഖലയായി കേരളമെന്ന ചെറിയ സംസ്ഥാനം ദൈവത്തിൻ്റെ സ്വന്തം സ്ഥലമാണ്. മനോഹരമായ നീർപക്ഷികൾ ധാരാളം വന്നു പാർക്കുന്നതും ആയ ഈ പ്രദേശത്തിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന നീർപക്ഷി വലിയ ചൂളൻ എരണ്ടയാണ്. ശുദ്ധജല തടാകത്തിൽ കണ്ടുവരുന്ന പക്ഷിയാണ് വലിയ ചൂളൻ എരണ്ട. ഇവയുടെ തലയും കൊക്കും ചൂളൻ എരണ്ടയേക്കാൾ വലുതാണ്. വലിയ ചൂളൻ എരണ്ടയുടെ ദേഹം തവിട്ട് കലർന്ന ഓറഞ്ച് നിറമാണ്. കഴുത്തിനു പിന്നിലും കുറുകയും കറുത്ത വരകളുണ്ട്. കറുത്ത ചിറകിൽ ചെങ്കൽ നിറത്തിലുള്ള അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ശരീരത്തിനടിവശത്ത് ചെമ്പൻ നിറമാണ്. കാലുകൾ താറാവിൻ്റേതുപോലെ ചർമ്മബന്ധിതമാണ്. ജലത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കുവാൻ വലിയ ചൂളൻ എരണ്ടയ്ക്ക് കഴിയും. ഇണയോടൊപ്പമാണ് ഇവയുടെ സഞ്ചാരം. വേഗത്തിൽ നീന്തുക മാത്രമല്ല, വേഗത്തിൽ പറക്കാനും വലിയ ചൂളൻ എരണ്ടകൾക്ക് കഴിവുണ്ട്. ശത്രുവിൻ്റെ സാന്നിധ്യമുണ്ടായാൽ ജലസസ്യങ്ങൾക്കിടയിൽ മറയുകയാണ് ഈ പക്ഷിയുടെ പതിവ്. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശമാണ് ഇവയുടെ വിഹാര കേന്ദ്രങ്ങൾ. സസ്യങ്ങളും മത്സ്യങ്ങളും ചെറുജീവികളുമാണ് ചൂളൻ എരണ്ടയുടെ ഭക്ഷണം. മറ്റൊരു ഭാഗം എരണ്ടയാണ് ഗോഡ്വാൾ എരണ്ട. ഗോഡ്വാൾ എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഈ പക്ഷികൾ ചതുപ്പ് പ്രദേശത്തും നദീതീരത്തും കായലോരത്തും കാണപ്പെടുന്നു. കേരളത്തിലെ ചെറിയ എരണ്ടകളിൽ ഒന്നാണ് ഈ പക്ഷി. കാഴ്ചയിൽ താറാവിനെ പോലെ തോന്നിക്കുന്ന ഗോഡ്വാൾ എരണ്ടയുടെ ദേഹം തടിച്ചുരുണ്ട് ചാരം കലർന്ന തവിട്ട് നിറത്തിലാണ്. ദേഹത്ത് വെള്ളപ്പാടുകളുണ്ട്. പൂവൻ്റെ പിൻഭാഗം കറുപ്പ് നിറമാണ്. കൊക്കിനും കാലുകൾക്കും കറുപ്പ് നിറം തന്നെ. പെൺപക്ഷിയുടെ കൊക്കും കാലും മഞ്ഞ നിറമാണ്. അവയുടെ ദേഹത്ത് നരച്ച മഞ്ഞ നിറത്തിലുള്ള വരകളുണ്ടായിരിക്കും. പെൺപക്ഷികൾക്ക് വാലിൽ കറുത്ത തൂവലുകൾ കാണാറില്ല. പക്ഷി പറക്കുമ്പോൾ അത് വ്യക്തമായി കാണാവുന്നതാണ്. ദേഹത്തിനടിഭാഗത്തെ നിറം നോക്കി ആൺ പെൺ പക്ഷികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശത്താണ് ഗോഡ്വാൾ എരണ്ട കഴിയുന്നത്. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശം ഇവയുടെ വിഹാര കേന്ദ്രങ്ങളാണ്. സസ്യങ്ങളും മത്സ്യങ്ങളും ചെറുപ്രാണികളുമാണ് ഭക്ഷണം. കൂടൊരുക്കുന്നത് മരപ്പൊത്തുകളിലാണ്. കേരളത്തിൽ ഗോഡ്വാൾ എരണ്ട കൂട് കൂട്ടാറുണ്ട്. മറ്റൊരു ഭാഗത്തിലുള്ള എരണ്ടയാണ് ചൂളൻ എരണ്ട. ചതുപ്പ് പ്രദേശത്തും ജലാശയങ്ങളുടെ തീരത്തും കണ്ടുവരുന്ന ഒരു പക്ഷിയാണ് ചൂളൻ എരണ്ട. തവിട്ട് നിറമുള്ള ഈ പക്ഷിക്ക് തടിച്ചുരുണ്ട ദേഹമാണ്. ചൂളൻ എരണ്ടകൾ പറക്കുമ്പോൾ ചൂളംവിളി പോലെ ഒരു ശബ്ദം പുറപ്പെടുവിക്കും. അതിൽ നിന്നാണ് ഈ പക്ഷികൾക്ക് ചൂളൻ എരണ്ട എന്ന പേര് കിട്ടിയിരിക്കുന്നത്. പറക്കുമ്പോൾ ചിറകിൻ്റെ അടിവശത്തുള്ള കറുപ്പ് നിറം വ്യക്തമായി കാണാം. ഇവയുടെ കാൽവിരലുകൾ താറാവിൻ്റേതുപോലെ ചർമ്മബന്ധിതമാണ്. ചൂളൻ എരണ്ടയും പച്ചയെരണ്ടയുമാണ് കേരളത്തിൽ മുട്ടയിടുന്നത്. മുട്ടയിടുന്നതിന് ഇവ മരപ്പൊത്തുകളെ ആശ്രയിക്കുന്നു. മറ്റ് എരണ്ടകൾ ഹിമാലയത്തിന് വടക്കുഭാഗത്താണ് പ്രജനനം നടത്തുന്നത്. എല്ലാ ഇരണ്ടകളും ദേശാടന പക്ഷികളാണ്. മറ്റൊരു ഭാഗം എരണ്ടയാണ് പച്ച എരണ്ട. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ എരണ്ടകളാണ് പച്ച എരണ്ട. ഏറെക്കുറെ താറാവിനെ പോലെയാണ് എരണ്ടകൾ. തമ്മിൽ തിരിച്ചറിയാൻ പ്രയാസമാണ്. ചുണ്ടും കാലുകളുമെല്ലാം താറാവിൻ്റേതുപോലെയാണ്. എരണ്ടകളെ തമ്മിൽ തിരിച്ചറിയാനും ബുദ്ധിമുട്ടാണ്. അവയിൽ പല തരക്കാരുണ്ട്. ചിലർ ദേശാടനക്കാരാണ്. ജലാശയങ്ങളിലും പാടത്തും കായലിലും ചതുപ്പ് പ്രദേശങ്ങളിലും ഈ എരണ്ടകളെ നമുക്ക് കാണുവാൻ കഴിയും. മിക്കവാറും പൂവനും പിടയും ഒരേ നിറമാണ്. പക്ഷേ കൂടുകൂട്ടുന്ന കാലത്ത് ഇവ വ്യത്യസ്തരായ നിറത്തിലാവും. കൂട്ടത്തിലെ വ്യത്യസ്തമായ പക്ഷിയാണ് പച്ച എരണ്ട. ഇണയോടൊപ്പവും കൂട്ടവുമായാണ് പച്ച എരണ്ടയുടെ സഞ്ചാരം.
ഇന്ത്യയുടെ പല ഭാഗത്തും കൂടുകൂട്ടുന്ന പക്ഷിയാണ് പച്ചയെരണ്ട. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശരീരത്തിൽ പച്ച നിറമുണ്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ പച്ചനിറം കറുപ്പോ തവിട്ടോ ആയി തോന്നും. ആണിൻ്റെയും പെണ്ണിൻ്റെയും കണ്ണിന് മുകളിലൂടെ ഇരുണ്ട നിറമുള്ള വരയുണ്ടാകും. പക്ഷി പറക്കുമ്പോൾ ചിറകുകളുടെ പുറകുവശത്തായി വീതിയുള്ള വെള്ളക്കര നമുക്ക് തെളിഞ്ഞു കാണാം. പറക്കുന്ന സമയത്ത് ഇവ ശബ്ദിക്കാറുണ്ട്. ജലസസ്യങ്ങൾ നിറഞ്ഞ പ്രദേശമാണ് പച്ച ഇരണ്ടയുടെ വിഹാര കേന്ദ്രങ്ങൾ. സസ്യങ്ങളും നെല്ലും ചെറുജീവികളുമാണ് പച്ച ഇരണ്ടയുടെ ഭക്ഷണം. മരപ്പൊത്തുകളിലാണ് മുട്ടയിടുന്നത്. ഇവിടെ നിങ്ങളുമായി പരിചയപ്പെടുത്തിയത് വലിയ ഇരണ്ട, വലിയ ചൂളനിരണ്ട, ചെറിയ ചൂളനിരണ്ട, പച്ച ഇരണ്ട, ഗോഡ്വാൾ ഇരണ്ട എന്നീ പക്ഷികളെയാണ്. ഇത് കേരളത്തിലെ ഇരണ്ട ഭാഗത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവയെപ്പറ്റിയുള്ള ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.